ഹലോ, അസ്സലാമു അലൈക്കും, വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ബ്രെഡ് വെച്ചിട്ട് ഒരു ഇഫ്താറിന് സെർവ് ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി ഐറ്റം ആണ് കേട്ടോ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, നല്ല ടേസ്റ്റ് ആണ് കേട്ടോ. ഇത് ട്രൈ ചെയ്ത് നോക്കുമ്പോൾ ഫീഡ്ബാക്കും കൂടെ പറയണം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ചിക്കനാണ് എടുത്തിട്ടുള്ളത്. ഞാൻ 100 ഗ്രാം ചിക്കന് ബോൺലെസ് ആയിട്ടുള്ള ചിക്കൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ഒരു മുട്ട പൊട്ടിച്ചത് ഇട്ട് കൊടുക്കുക. അതുപോലെ ഒരു 3 ടേബിൾ സ്പൂണോളം കോൺഫ്ലവർ ഉണ്ടല്ലോ, അതും കൂടെ ഇട്ട് കൊടുക്കുക. നമ്മൾ ചിക്കനനുസരിച്ച് അതൊക്കെ ഇട്ടാൽ മതി കേട്ടോ. പിന്നെ അതിലേക്ക് നമ്മൾ കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും അതുപോലെ തന്നെ 1 ടീസ്പൂൺ കുരുമുളക് പൊടിയും, പിന്നെ ഇതിലേക്ക് നമ്മൾ കുറച്ച് സോയ സോസും കൂടെ ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഉപ്പ് നമ്മൾ ചേർക്കുന്നത് സോയ സോസ് ഉപ്പുള്ളതാണെന്ന് നോക്കിയിട്ട് നമ്മൾ ചേർത്താൽ മതി കേട്ടോ. അപ്പോൾ എല്ലാം കൂടിയിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഞാനിപ്പോൾ ഒരു അല്പം ഉപ്പ് ചേർത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യണം കേട്ടോ. ഇനി നമ്മൾ പാനിൽ കുറച്ച് ഓയിൽ ഒഴിച്ചതിന് ശേഷം അതങ്ങ് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ ചെറുതായി കട്ട് ചെയ്തതും അതുപോലെ തന്നെ ബോൺലെസ് ആയിട്ടുള്ള ചിക്കനല്ലേ, പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒന്ന് ഫ്രൈ ആയിട്ട് വന്നിട്ടുണ്ടെങ്കിൽ ഇതിലേക്ക് നമ്മൾ ഒരു സവാള ചെറുതായി കട്ട് ചെയ്തതും അതുപോലെ തന്നെ ഒരു ക്യാപ്സിക്കം കട്ട് ചെയ്തതും കൂടി ഇട്ട് കൊടുക്കുക. നമ്മളങ്ങനെ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ജസ്റ്റ് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഈ സവാളയും ക്യാപ്സിക്കവും കൂടിയിട്ട് ഒന്ന് വഴണ്ട് വരണം. അപ്പോൾ അതുവരെ നന്നായിട്ട് വഴറ്റിയെടുക്കുക കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ 1 ടീസ്പൂൺ സോയ സോസും കൂടെ ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം കുറച്ച് മല്ലിയിലും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമ്മൾ ഫില്ലിങ്ങിലേക്കുള്ള ചിക്കൻ റെഡി ആയിട്ടോ. അപ്പോൾ ഈ ഒരു ചിക്കൻ ഇങ്ങനെ ഫ്രൈ ചെയ്താൽ തന്നെ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇനി നമുക്കിത് തണുത്തതിന് ശേഷം ഒരു പാത്രത്തിലേക്ക് അങ്ങ് മാറ്റി കൊടുക്കാം. ഇനി നമ്മളിതിലേക്ക് ടൊമാറ്റോ കെച്ചപ്പ് ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഞാനിപ്പോൾ ഒരു 3-4 ടേബിൾ സ്പൂണോളം ചേർത്തിട്ടുണ്ട് കേട്ടോ. അതൊക്കെ നമ്മളെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് ചേർക്കാം. ഇനി ഇതിലേക്ക് മയണൈസ് ആണ് ചേർക്കുന്നത്. അപ്പോൾ ഞാൻ കുറച്ച് എരിവുള്ള മയണൈസ് ആണ് കേട്ടോ ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ അതും നമ്മളൊരു 3-4 ടേബിൾ സ്പൂണോളായിട്ട് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഫില്ലിംഗ് ഒക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇത് നമുക്കൊരു സൈഡിലേക്ക് അങ്ങ് മാറ്റി വെക്കാം. ഇനി നമ്മളൊരു ബൗളെടുത്തിട്ട് അതിലേക്ക് ഒരു 2 മുട്ട പൊട്ടിച്ചതും അതുപോലെ കുറച്ച് കുരുമുളക് പൊടിയും ഒരു അല്പം ഉപ്പും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കുക. പിന്നെ ഒരു പാത്രത്തിലേക്ക് നമ്മൾ ബ്രെഡ് ക്രംസ് ഇട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മളൊരു ബ്രെഡ് എടുത്തിട്ട് ഒരു അടുപ്പ് വെച്ചിട്ട് നമ്മൾ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ നിങ്ങൾ കട്ട് ചെയ്യുന്ന സമയത്ത് ഈ ഒരു അളവിൽ തന്നെ കട്ട് ചെയ്യണം കേട്ടോ. നന്നായിട്ട് ചെറുതായി പോകരുത് കേട്ടോ. അപ്പോൾ ഈ ഒരു അളവിൽ നമ്മൾ കട്ട് ചെയ്തെടുക്കുക. എന്നിട്ട് നമ്മൾ ഈ ഒരു മുട്ടയുടെ മിക്സിയിലൊന്ന് മുക്കിയതിന് ശേഷം നമ്മൾ ബ്രെഡ് ക്രംസിലോട്ടിട്ടൊക്കെ ഒന്ന് മാറ്റി വെക്കുക. അപ്പോൾ നമ്മളെല്ലാം അതുപോലെ ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. മുട്ടയിലും ബ്രെഡ് ക്രംസിലും മുക്കിയിട്ടൊക്കെ ഇതുപോലെ മാറ്റി വെക്കുക. ഇനി നമ്മൾ എണ്ണ നന്നായിട്ട് ചൂടായി വരുന്ന സമയത്ത് ഓരോന്നായിട്ട് ഇട്ടിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ നമ്മളൊരു ഗോൾഡൻ കളർ ആവുന്ന സമയത്ത് മാറ്റിയാൽ മതി. അപ്പോൾ അതുവരെ നമ്മൾ 2 സൈഡും ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുക. അപ്പോൾ അതാ ഇതുപോലെ എല്ലാം ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള ആ ഒരു ഫില്ലിംഗ് ഉണ്ടല്ലോ, അത് നമ്മൾ ഒരു ബ്രെഡ് എടുത്തതിന് ശേഷം അതിലേക്ക് അതിൻ്റെ സെൻറ്റർ ഭാഗത്ത് അയച്ചിങ്ങനെ വെച്ച് കൊടുക്കുക. അത്യാവശ്യം ഫില്ലിംഗ് ആയിട്ട് തന്നെ വെച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ജസ്റ്റ് ഇതൊന്നിങ്ങനെ ഒന്ന് മടക്കിയതിന് ശേഷം നമ്മളൊരു ടൂത്ത് പിക്ക് വെച്ചിട്ട് ഒന്നിങ്ങനെ കുത്തി കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ നമുക്ക് എല്ലാ ബ്രെഡും ഇതുപോലെ അങ്ങ് ചെയ്ത് വെക്കാം. അപ്പോൾ ഇതിൻ്റെ ഫില്ലിംഗ് നല്ല ടേസ്റ്റിയാണ് കേട്ടോ. മസ്റ്റായിട്ട് നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്യുക. കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടമാവുന്ന ഒരു ഐറ്റം ആവും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുമ്പോൾ ഫീഡ്ബാക്കൊക്കെ ഒന്ന് താഴെ കമൻറ്റ് ബോക്സിൽ പറയണേ. അതുപോലെ തന്നെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുത്. അപ്പോൾ ഇനി അടുത്ത അടിപൊളി റെസിപ്പി ആയിട്ട് കാണുന്നത് വരെ ടിൽ ദാൻ ബൈ ബൈ, ടേക്ക് കെയർ.